കളർഫുൾ പാസ്തയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഹേ ഡ്രീമേഴ്സ്, ഇന്ന് കുഞ്ഞയും മോളും കൂടിയിട്ടാണ് കുക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ യൂട്യൂബിൽ കൂടി അയച്ചു തരണം എന്നാണ് മിന്നു പറയുന്നത്. അപ്പൊ ഇന്ന് മിന്നുവിന്റെ ഹെൽപ്പോട് കൂടി നമുക്കൊരു കളർഫുൾ പാസ്ത ഉണ്ടാക്കാം. അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഒരു കുഞ്ഞ് വെജിറ്റബിൾസ് ആയിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പിന്റെ രുചി ഉപ്പ്. മിന്നുവിനിപ്പം 4 വയസ്സാണ്. എവിടെ തിരിഞ്ഞാലും എന്തെടുത്താലും ചോദ്യങ്ങളാണ്. ഉപ്പിൻ്റെ ടേസ്റ്റ് എന്താണെന്നാണ് ഇപ്പോൾ ചോദിച്ചത്. നന്നായിട്ട് വഴണ്ട് വന്ന വെജിറ്റബിൾസിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിനെ മാക്രോണി എന്നും പറയുമല്ലേ. മാക്രോണി എങ്കിൽ മാക്രോണി, പാസ്ത എങ്കിൽ പാസ്ത. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യാം. എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. മിന്നുവിന് കൂടി കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എരിവ് കുറച്ച് ആഡ് ചെയ്തത്. അങ്ങനെ കുഞ്ഞയും മിന്നുവും കൂടി ഉണ്ടാക്കിയ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്. ഇനി അടുത്ത വീഡിയോയിൽ വേറെ എന്തെങ്കിലും ആയിട്ട് ഞാൻ വരാം. ബൈ.